ഹായ് നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഒരു സീരിയൽ കില്ലറിൻ്റെ ആയാലും അതെ ഒരു സൈക്കോപാത്തിക് സീരിയൽ കില്ലറിൻ്റെ കഥ തന്നെ ആയിക്കോട്ടെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സീരിയൽ കില്ലർ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ലേ? ഈ വ്യക്തി ഒന്നുകിൽ നമ്മളെ അയൽപ്പക്കത്തുള്ള ഒരു അയൽവാസിയോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ ആര് വേണേ ആയിക്കോടെ, ഇവരുടെയൊക്കെ ഇടയിലാണ് നമ്മൾ താമസിക്കുന്നത് അല്ലേ? ഞാൻ കൂടുതൽ പറഞ്ഞ് ടോപ്പിക്ക് മാറുന്നില്ല. നമ്മുടെ വിഷയം എന്താണ്? സീരിയൽ കില്ലർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കഥയിലെ കഥാനായക ആയിരുന്നല്ലേ കാൻപതിമാർ ശങ്കരിയ. കാൻപതിമാർ ശങ്കരി എവിടെയും കേട്ടിട്ടുണ്ടാ? ഒരിടത്തും കേട്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പം ആ കാൻപതിമാർ ശങ്കരിയെക്കുറിച്ചുള്ള കഥയാണ് ഇന്ന് പോകുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ കഥയിലോട്ട് പോകാം. അദ്ദേഹമെന്ന് പറയുന്നില്ല, അവൻ്റെ കഥയിലോട്ട് പോകാം. 1952 ജയ്പൂരിൽ ജനിച്ചു. ജയ്പൂർ എവിടെയാണ്? നമ്മുടെ രാജസ്ഥാൻ്റെ തലസ്ഥാനമായിട്ടുള്ള ജയ്പൂരിൽ ജനിച്ചു. 26-ാം വയസ്സിലാണ് ഈ കാണുന്ന കേസിൻ്റെ ആസ്പദമാക്കി പോലീസ് പിടിക്കുന്നത്. അപ്പം ആ കൊച്ചു പയ്യനില്ല 26-ാം വയസ്സിൽ ഒന്നോ രണ്ടോ മർഡർ ചെയ്തിട്ടുള്ളൂ എന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. 70-ഓളം കൊലപാതകങ്ങളാണ് ഇവൻ ചെയ്തത്. ഓക്കെ, അപ്പോഴും നിങ്ങൾ ആലോചിക്കും, ആ ഇത് ഓരോ വർഷത്തിലും അല്ലെങ്കിൽ കുറച്ച് നാളിന് മുതലേ ചെയ്ത് വന്ന് അങ്ങനെ എഴുതാമെന്ന് വിചാരിക്കും. അല്ല, അവിടെയും തെറ്റി. 73-74 കാലഘട്ടത്തിലാണ് 70-ഓളം കൊലപാതകങ്ങൾ ചെയ്തത്. ചെറുതായിട്ടൊന്നും ഞെട്ടിയില്ലേ? ഓക്കെ, ഇനി നമ്മുടെ കഥയിലോട്ട് പോവാം. എങ്ങനെയാണ് ഇവൻ കൊലപാതകം നടത്തിയത്? ഇപ്പം നമ്മൾ ആ ഈ ഇരുണ്ട പ്രദേശമൊക്കെ അറിയില്ല, ഇരുണ്ട പ്രദേശം നമുക്കിപ്പം ഇപ്പോഴേക്കല്ലേ സ്ട്രീറ്റ് ലൈറ്റൊക്കെ എല്ലായിടത്തും വന്ന്. പണ്ട് കാലങ്ങളിൽ എന്താണ്, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല. അപ്പം ഈ ഇടനാഴിയിലൊക്കെ പോണ സമയത്ത് ഈ പുതപ്പൊക്കെ മൂടി കയ്യിലൊരു ആയുധം, ആയുധം എന്താണ്, ചുറ്റികൾ. ഈ ചുറ്റുകളും വെച്ച് അവൻ ഇരകളെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇരകളെന്ന് പറഞ്ഞാൽ എന്താണ്, വിക്ടിംസ്. അതാണായിക്കോട്ടെ, പെണ്ണായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഈ വരുമ്പോൾ ഇവർ ഈ റോഡിൽ കൂടെ വരുന്ന സമയത്ത് ഇവൻ ഫ്രണ്ടിലോട്ട് ചാടി വീഴും. ചാടി വീഴുമ്പം എന്തായാലും ഈ രൂപം കാണുമ്പോൾ എന്ത് ചെയ്യും, ആൾക്കാർ പേടിക്കും. അങ്ങനെ പേടിച്ച് നിൽക്കുന്ന സമയത്ത് ചുറ്റികളെടുത്ത് ആക്രമിക്കും. എവിടെ ആക്രമിക്കും? ചുറ്റികളെടുത്ത് ഈ ചെവിയുടെ താഴേറ്റ് നോക്കുക, ചെവിയുടെ താഴ്ഭാഗത്തായിട്ട് നീ ചുറ്റി വെച്ച് മാരകമായിട്ട് അടിക്കും. അതിൻ്റെ ഫലമായിട്ട് മരണം സംഭവിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് 70 പേരെയും എന്ത് ചെയ്ത് കൊലപ്പെടുത്തിയത്. ഇവൻ്റെ ക്രൂരകൃത്യമെല്ലാം എന്താണ്, ചെവിക്ക് താഴെ എന്താണ് ചുറ്റികൾ കൊണ്ട് മാരകമായിട്ട് അടിക്കുക. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് അവനൊരു പേരും കിട്ടി. എന്താണ്, മോണിക്കാർ കൻപതിമാർ. മോണിക്കാർ കൻപതിമാർ എന്ന് പറഞ്ഞാൽ എന്താണ്, മോണിക്കാർ എന്ന് വെച്ചാൽ ഹിന്ദിയിൽ പറഞ്ഞാൽ ചെവിക്ക് താഴെ അടിക്കുന്ന ആൾ. കൂടുതൽ നാളൊന്നും നീണ്ടതും പോയില്ല. 1978 പോലീസ് പിടിക്കുകയും വിചാരണ ഫലമായിട്ട് 1979 മെയ് 16 ഇവൻ എന്ത് ചെയ്തു, തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും ചെയ്തു. നമ്മളെ ഈ സിനിമയിലെ കണ്ടിട്ടില്ലേ, അവസാനം തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോയപ്പം ആ വ്യക്തിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന കേട്ടില്ലേ? അതുപോലെ ഇവൻ്റെയോടും ചോദിച്ചു. ഇവനോട് ചോദിച്ചത് ഇവൻ പറഞ്ഞ മറുപടിയാണ്, ഐ ഹാവ് എ മർഡർ ഇൻ വെയിൻ, നോബഡി ഷുഡ് ബിക്കം ലൈക്ക് മീ. ഞാൻ അവരെ വെറുതെ കൊലപ്പെടുത്തി, നിങ്ങൾ എന്നെ പോലെ ആകരുത്. അപ്പോൾ അല്ലേ നല്ല ഡയലോഗ് അല്ലേ, എല്ലാവരും കൊന്നിട്ട് അവസാനം പറയാൻ പറ്റിയ ഡയലോഗാണ്. ഓക്കെ, ഞാനിത് ഇവിടെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ ഏറ്റവും ലജ്ജാകരമായ സംഭവം എന്തെന്ന് വെച്ചാൽ, ഈ വാർത്ത അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് വളരെ ആഴത്തിൽ ആരും കടന്ന് ചിന്തിക്കുകയും ഒരു പത്രത്തിൽ പോലും വരികയും ചെയ്തില്ല. അതിൻ്റെ ഫലമായിട്ടാണ് കൂടുതൽ വിക്ടിംസ് ഇതിന് ഇരയായി മാറിയത്. കാരണം ഇത് അഫക്റ്റ് ചെയ്ത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന ഈ മൂന്ന് സംസ്ഥാനത്തും ഇതേപോലെ കഴുത്തൊടിഞ്ഞ നിലയ്ക്ക് ഓരോ വിക്ടിംസിനെ കണ്ടു. ഇത് ഒന്ന് എന്ത് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ ഭൂരിഭാഗം ചെയ്യും രക്ഷിക്കാമായിരുന്നു. തീർന്നില്ല, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ പറഞ്ഞ വിക്ടിംസിൻ്റെ ഇടയിലാണ് നമ്മളുള്ളതെന്ന് പറഞ്ഞില്ലേ. നമ്മളിപ്പോൾ രാത്രികാലങ്ങളിലോ എവിടെയെങ്കിലും പോകുമ്പോൾ റോഡ് സൈഡിലോ എവിടെയെങ്കിലും ഇതുപോലത്തെ ഒരുത്തം നിന്നാൽ മതി നമ്മളെ കാര്യം തീരുമാനം. കാരണം എല്ലാവരെയും നമുക്ക് ചൂന്ന് നോക്കാൻ പറ്റത്തില്ല, ആരാണ് നല്ലത് ആരാണ് കെട്ടത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത് വേറൊരു സീരിയൽ കില്ലറിൻ്റെ കഥയുമായിട്ട് വരാം. ഓക്കെ, ടാറ്റാ.